കട്ടപ്പന നഗരത്തിൽ നിർമ്മാണത്തിലിരിക്കുന്ന കെട്ടിടത്തിന് മുകളിൽ നിന്ന് വീണ് ലബക്കട സ്വദേശിക്ക് ദാരുണാന്ത്യം. ലബക്കട പുളിക്കൽ ജോബിൻ ജോസാണ് മരിച്ചത്. അപകടം നടന്നത് ഇന്നലെ വൈകിട്ട് 6:30. ജോബിൻ്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ രംഗത്തെത്തി. കട്ടപ്പന നഗരത്തിൽ പുളിയമ്മല റൂട്ടിൽ നിർമ്മാണം പുരോഗമിക്കുന്ന കെട്ടിടത്തിലെ 4-ാം നിലയിൽ നിന്നുമാണ് ലബക്കട സ്വദേശിയായ പുളിക്കൽ ജോബിൻ താഴേക്ക് വീണത്. ജോബിൻ അടങ്ങുന്ന 8-അംഗ സംഘം ഇന്നലെ വൈകിട്ടാണ് കെട്ടിടത്തിനുള്ളിൽ കയറിയത്. സുഹൃത്തിന്റെ പിറന്നാൾ ആഘോഷത്തിനായിട്ടാണ് ഇവിടെ എത്തിയതെന്നാണ് ഒപ്പമുണ്ടായിരുന്നവർ പോലീസിന് നൽകിയ മൊഴി. ഇതിനിടെ കാൽവഴുതി താഴേക്ക് വീഴുകയായിരുന്നുവെന്നും മൊഴിയിലുണ്ട്. മരണത്തിൽ സംശയമുള്ളതിനാൽ സംഘത്തിലെ 4 പേരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. അപകടം നടന്ന സ്ഥലത്ത് നിന്ന് ഒഴിഞ്ഞ മദ്യക്കുപ്പികളും കണ്ടെത്തി. സംഭവസ്ഥലത്ത് കട്ടപ്പന DVSP അടക്കമുള്ളവരെത്തി പരിശോധന നടത്തി. അതേസമയം യുവാവിന്റെ മരണത്തിൽ ദുരൂഹതയാരോപിച്ച് ബന്ധുക്കൾ പോലീസിൽ പരാതി നൽകി. സുഹൃത്തിന് പണയം വെച്ചിരുന്ന ബൈക്ക് തിരികെ എടുക്കുവാനാണ് ജോബിൻ കട്ടപ്പനയ്ക്ക് പോയതെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. അപകടമുണ്ടായതിന് 1 മണിക്കൂർ മുമ്പ് വരെ ജോബിൻ ലബക്കടയിലുണ്ടായിരുന്നു. അപകടം നടന്ന സമയത്ത് ഒപ്പമുണ്ടായിരുന്ന സംഘത്തിൽ ക്രിമിനൽ പശ്ചാത്തലമുള്ളയാളും ഉൾപ്പെട്ടിരുന്നതായും ജോബിന്റെ പിതൃ സഹോദരൻ ആരോപിച്ചു. ചുമല സ്കൂട്ടിയെല്ലാം കൊണ്ടുപോയെന്നാ പറയുന്നത്, നമുക്ക് പറഞ്ഞറിയേ ഉള്ളൂ, അങ്ങനെ നമുക്ക് കണ്ടില്ല. അപ്പോൾ അങ്ങനെ വന്ന് ഇവന് ഈ പണയം വെച്ച പൈസ, ഇതിൻ്റെ ബൈക്ക് പണയം വെച്ച പൈസ കണ്ടെടുക്കുകയും കണ്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് വീട്ടിലറിയാമെന്നാണ് അറിഞ്ഞാൽ. ചിലപ്പം ബൈക്ക് ഉമ്മാർ എടുത്തുകൊണ്ട് പോയി പണയം വെച്ച ബൈക്ക്. അപ്പോൾ അത് കുറച്ച് കാശ് കൊടുത്തിട്ട് എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞാണ് ഇപ്പം വീട്ടിൽ നിന്ന് പോയെന്നാണ് പറഞ്ഞത്, എന്നോട് ചേട്ടൻ പറഞ്ഞത്. അപ്പോൾ ആ ചേട്ടൻ അറിയാം ഈ പൈസ കൊടുത്ത്. അപ്പം എന്തോ ഭയങ്കരമായിട്ട് പലിശയ്ക്ക് കണ്ട എടുത്തേക്കുന്നത്. അത് സംബന്ധിച്ച് ഇമാർ തമ്മിൽ എന്തോ വാക്കുതർക്കം ഉണ്ടാവും, എന്തോ ചെയ്തോന്ന് അറിയത്തില്ല. ഇങ്ങനെ ഇപ്പോൾ ഇതുപോലൊരു കെട്ടിടത്തിൻ്റെ മണ്ടയെന്ന് താഴെ വീണ് മരിക്കുന്നു എന്ന് പറയുന്നത് നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. ജോബിൻ മദ്യപിക്കുന്നയാളല്ലെന്നും ബന്ധുക്കൾ വ്യക്തമാക്കി. ബൈക്ക് പണയം വെച്ചതുമായി ബന്ധപ്പെട്ട് ചില തർക്കങ്ങൾ ഉണ്ടായിരുന്നതായും സൂചനയുണ്ട്. യുവാവിന്റെ മൃതദേഹം കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിൽ സൂക്ഷിച്ചിരിക്കുകയാണ്. ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയായ ശേഷം മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് അയക്കും. ന്യൂസ് ബ്യൂറോ കട്ടപ്പന.